അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മാഷ്മെല്ലോ ആണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റിയായ റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാണ് ഞാൻ മാഷ്മെല്ലോ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന ജലാറ്റിൻ. അപ്പോൾ ഈ ജലാറ്റിൻ്റെ പാക്കിന് 50 രൂപയാണ്. ഇനി നമുക്ക് വേണ്ടത് സ്ട്രോബെറിൻ്റെ എസൻസ് ആണ്. പിന്നെ വേണ്ടത് വാനില എസൻസ് ആണ്. ഇത് പഞ്ചസാരയാണ്. പിന്നെ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായി പഞ്ചസാര പൊടിച്ചൊന്ന് തരിച്ചെടുക്കാനുണ്ട്. പിന്നെ കോൺഫ്ലവർ കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോൺഫ്ലവറും പഞ്ചസാരപ്പൊടിയും നമുക്ക് മാഷ്മെല്ലോ ഉണ്ടാക്കിയതിന് ശേഷമാണ് വേണ്ടത്. ഇനി നമുക്ക് ജലാറ്റിനൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 1.5 സ്പൂൺ ജലാറ്റിനാണ് എടുക്കുന്നത്. അപ്പോൾ ഇനി അതിലേക്ക് ചുടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. അത് കഴിഞ്ഞ് 15 മിനിറ്റോളം അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞ് നമ്മളെടുത്ത് നോക്കുമ്പോൾ അത് നല്ലോണം അലിഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പോൾ നല്ലോണം കട്ട കെട്ടാതെ ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഇനി നമുക്ക് 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 4 സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ആഡ് ചെയ്യണത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാരപ്പാനി ഒന്ന് നല്ലോണം ഒന്ന് മെൽറ്റ് ആവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പഞ്ചസാര നല്ലോണം മെൽറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഈ പരുവത്തിലാണ് വേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരൻ്റെ മെൽറ്റ് ചെയ്തതും അതുപോലെ ജലാറ്റിൻ സോക്ക് ചെയ്ത് വെച്ചതും നമുക്ക് രണ്ടും പാടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ചൂടറിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ 2 മിനിറ്റാണ് ഞാനിത് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അതിന് ശേഷം ചൂടറിയതിന് ശേഷമാണ് നമുക്കിത് ബീറ്റ് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പി ആട്ടത്. അപ്പോൾ ജലാറ്റിന് ചുടുവെള്ളം പാർന്ന് നമ്മൾ അലിയിച്ചെടുക്കുമ്പോൾ അത് നല്ലോണം ഇളക്കി കൊടുക്കണം. കാരണം അത് പെട്ടെന്ന് കട്ടായി പോവും. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ വിസ്ക് ഉപയോഗിച്ച് ചെയ്താലും മതി. ബീറ്ററാണെങ്കിൽ പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ നമുക്ക് ഇത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്ത് ഫ്ലഫി ആയി കിട്ടും വരെ നമുക്ക് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ വൈറ്റ് കളറായി കിട്ടും വരെ നമുക്ക് ബീറ്റ് ചെയ്ത് കൊണ്ടേയിരിക്കണം. അപ്പോൾ നമുക്ക് വൈറ്റ് കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുത്ത് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ജലാറ്റിൻ്റെ സ്മെല്ലൊന്ന് പോയി കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റും നല്ലൊരു സ്മെല്ലൊക്കെ കാരണം. അപ്പോൾ അതാണ് ഞാൻ വാനില എസൻസ് ചേർക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് മാഷ്മെല്ലോൻ്റെത് റെഡിയായി കിട്ടേണ്ടത്. അപ്പോൾ ഇത് നല്ല ഉഷാറായി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് അതൊരു ഐസ്ക്രീം ടിന്നിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അതിന് മുന്നേ ഞാൻ പഞ്ചസാരപ്പൊടിയും കോൺഫ്ലവറും ചേർത്ത പൊടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് മാഷ്മെല്ലോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്ര തിക്ക് വേണം, അധികം ലൂസായി പോവരുത്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ട്രോബെറിൻ്റെ എസൻസ് ചേർത്ത് കുറച്ച് നമുക്കതിൻ്റെ മുകളിലായി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് സ്ട്രോബെറിൻ്റെ എസൻസാണ് ആഡ് ചെയ്തത്. ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി അതിൻ്റെ മുകളിലായി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 കളറിലായി നമുക്ക് മാഷ്മെല്ലോ കിട്ടും. അപ്പോൾ ഫുള്ളായി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായി പഞ്ചസാരയും അതുപോലെ കോൺഫ്ലവറിൻ്റെ പൊടിയും അതിൻ്റെ മുകളിലായി ഒന്ന് തട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അത് പോയി കിട്ടും. അപ്പോൾ 2 കളറിലാണ് ഞാൻ മാഷ്മെല്ലോ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അരമണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് വെക്കാനുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം അധികം ടൈം എടുക്കരുത്. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പുറത്ത് വന്ന് വെക്കണം. പിന്നെയാണ് നമുക്ക് ഇത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മാഷ്മെല്ലോ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പീസായി കട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാൻ ആരും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്.